പറഞ്ഞില്ലെന്ന് വേണ്ട.
ഞാനോ? ഞാനെങ്ങനെ ഇവിടെ വന്നോ? എന്നെ എന്റെ അപ്പനാണ് മോളെ പ്രദേശത്തൂടെ ഇവിടെ എത്തിച്ചത്. എടി പെണ്ണെ, നിന്റെ അപ്പന്റെ കീശ നിറയെ പണം കൊടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് കയറി പറ്റിയത്. എടി, നിന്നെ കണ്ട നാൾ മുതൽ ഇളന്മാരനെ കണ്ട സിംഹത്തെ പോലെ അവസരം നോക്കിയിരിക്കുകയാണ് ഞാൻ. കിടന്ന് പിടയ്ക്കാതെ നിൽക്കടി അവിടെ. ും ഉള്ളിൽ വെറുപ്പും പുരുഷവംശത്തോടുള്ള അടങ്ങാത്ത പകയും
എരിയുന്ന ഉമ്മത്തി പോലെ ഉള്ളിൽ മറച്ചു വെച്ച് അവൾ ദിനങ്ങൾ തള്ളിമുറുക്കി. പീഡനവും അപമാനവും സഹിക്കവയ്യാതെ ചൂതുകളിക്കും മദ്യപാനത്തിനും അടിമയായി തീർന്ന ജോണിനെയും അവന്റെ അമ്മ സാറായെയും ഉപേക്ഷിച്ച് ക്ലാര രണ്ടു മക്കളെയും കൊണ്ട് എവിടേക്കോ ഓടി മറഞ്ഞു. മദ്യപാനവും മറ്റ് അസാൻമാർഗീയ പ്രവൃത്തികളും കൊണ്ട് ജോണിന്റെ ശരീരം തളർന്ന് അവൻ കിടപ്പിലാണ്. അന്ധനും മൂകരുമായ യോനായെയും വൃദ്ധയും അവശയുമായ അവന്റെ അമ്മ എലിസബത്തിനെയും സംരക്ഷിക്കുവാൻ മറ്റു മാർഗങ്ങൾ മുൻപിൽ അടഞ്ഞുപോയപ്പോൾ സൂസന്നയ്ക്കും അവളുടെ ശരീരത്തിന് വില പറയേണ്ടി വന്നു. വെറും വിലമൃഗങ്ങൾക്ക് നൽകുന്ന വില പോലും കൽപ്പിച്ചു കൊടുക്കാത്ത ആ സ്ത്രീകളുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല, തുടർന്ന് കാണുന്നു. മദ്യപിച്ച് മദ്യപിച്ച് നീ ഈ അവസ്ഥയിലായി. പാവം ക്ലാര കുട്ടികൾ ഇപ്പോൾ എവിടെയാണോ ആണ് ഞാൻ കുറ്റപ്പെടുത്തില്ല. സഹിക്കാവിന്റെ അപ്പുറം ആ പാവം സഹിച്ചു. എനിക്ക് എന്റെ കുഞ്ഞുങ്ങളൊന്ന് കാണാൻ പുതിയായിരുന്നു. ആ എവിടെയായിരുന്നു അറിയോ അവളെ കാത്തു. ഈ ദേശത്ത് പല അത്ഭുതങ്ങളും ചെയ്യുന്നുണ്ടെന്നതായിട്ട് ഞാൻ നിന്നെ കൂട്ടി ആ മനുഷ്യനെ ഒന്ന് ചെന്ന് കാണാം. അയാൾക്ക് നിങ്ങളുടെ കാരണം തോന്നിയാലും നിനക്ക് നേരിട്ട് നടക്കാൻ കഴിഞ്ഞ പാറയും കുട്ടികളെ അന്വേഷിച്ച് കണ്ടുപിടിക്കാമായിരുന്നു. ഈ വയസ്സുകാലത്ത് ഞാൻ അവരെ എവിടെ ചെന്ന് തിരക്കാന്ന്. ഞാനും ആ മനുഷ്യനെ കുറിച്ച് പലതും കേട്ടു. അയാൾ ഏത് പ്രവാചകനാണെന്നാണ് എല്ലാവരും പറയുന്നത്. അയാൾ ആരായാലും ഒരു സാധാരണ മനുഷ്യനല്ല. അയാൾക്ക് നിന്നെ എണീപ്പിച്ച് നടത്താൻ കഴിയുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അമ്മേ, ഈ യേശു എവിടെ ഉണ്ടെന്ന് അമ്മ ഒന്ന് തിരക്കി കണ്ടുപിടിക്കും. നിരങ്ങി നിരങ്ങി എഴുന്ന് എഴുന്നാണെങ്കിലും ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് എത്തിക്കൊള്ളാം. ശരി മാമ, ഞാനൊന്ന് പുറത്തു പോയി തിരക്കട്ടെ. എന്തെങ്കിലും വിവരം കിട്ടിയാൽ അമ്മ ഉടനെ മടങ്ങി വരാം. അമ്മേ, എവിടെ യോന? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
അവൻ അവൻ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. അമ്മ അമ്മ കേട്ടിരുന്നോ ഒരു നസ്രയക്കാരൻ മരപ്പണിക്കാരനെ കുറിച്ച്? യേശു എന്നോ മറ്റോ ആണ് അയാളുടെ പേര്. അയൽ ദേശത്തുള്ളവർ പറയുന്നത് അവന്റെ വാക്കുകൾക്ക് ഇരുതല വാളിനേക്കാൾ മുറിച്ചുണ്ടെന്നാണ്. സിനഗോഗിലെ പുരോഗത ശ്രേഷ്ഠന്മാർ പോലും അവന്റെ മുമ്പിൽ മുട്ടമടിക്കുന്നു. ഞാനും അവനെ കുറിച്ച് കേട്ടിട്ടുണ്ട് മകളെ. നല്ല വാക്സാമർത്ഥ്യമുള്ള ചെറുപ്പക്കാരൻ. കേട്ടപ്പോൾ മുതൽ അവനൊന്നും നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ വയ്യാതെ കിടക്കുന്ന എനിക്ക് എങ്ങനെ അവന്റെ അടുത്ത് എത്തുവാൻ കഴിയും? ആ ഈ കിഴവ് യഹോവയുടെ വിലയും കാത്തു കിടക്കുവാൻ തുടങ്ങിയിട്ട് നാളത്രയായി. സാരമില്ല മകളെ, പെട്ടെന്ന് നമുക്കുണ്ടായ മാറ്റം ഉൾക്കൊള്ളുവാൻ യോനായിക്ക് കഴിയുന്നില്ല. അതാണ് അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അമ്മേ, ഞാൻ യോനായി അല്ലാതെ മറ്റാരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അമ്മ അറിയുന്നില്ലേ? അവന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. യഹോവ എനിക്ക് മാപ്പ് തരുമെന്ന് ഉറപ്പുണ്ട്. പക്ഷേ യോന മാത്രം എന്നെ വെറുക്കുന്നു. എനിക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിയില്ലമ്മേ. എന്റെ സങ്കടപ്പെടരുത് മോളെ, എല്ലാം അറിയുന്ന യഹോവ ഒരു വഴി കാണിച്ചു തരുന്നു. നമുക്ക് എന്റെ മകൾ അടുത്തേക്ക് ചെല്ലു, യോനായുടെ അടുത്തേക്ക് ചെല്ലു. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവമേ, എന്തിനാണ് അവന് വിശപ്പെന്ന വികാരം കൊടുത്തത്? ഒരു ജാം വയറിന് വേണ്ടി മനുഷ്യൻ എന്തെല്ലാം.
ഒരു യഥാർത്ഥ പുരുഷൻ കഴിവ് ശരീരത്തിലല്ല അവളുടെ നന്മ നിറഞ്ഞ ഹൃദയത്തിലാണ് ആശ്രയിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പുരുഷനെ കണ്ടെത്തുവാൻ നിനക്കിനിയും സമയം വൈകിട്ടില്ല. നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഒന്നു മാത്രം എനിക്കറിയാം, നീ ആ പോയ ചെന്നായ്ക്കളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന്. ഇപ്പോൾ നിന്നോട് എനിക്ക് ആരാധനയാണ് തോന്നുന്നത്. ഇതുവരെ ആരോടും തോന്നാത്ത ഒരു ആരാധന. നീ ദൈവപുത്രനെ ആരാധിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നിന്നോട് ഇപ്പോൾ ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, നിന്റെ കണ്ണുനീർ കൊണ്ട് നിന്റെ പാപങ്ങൾ കഴുകിക്കളയില്ല. ഇനി ഒരിക്കലും പാപത്തിലേക്ക് വീഴില്ല എന്ന് നീ ഉറപ്പിക്കുക. നിന്റെ പാപങ്ങൾ ദൈവപുത്രൻ ക്ഷമിച്ചിരിക്കുന്നു. എന്തോ നീ പറയുന്നതൊന്നും എനിക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നില്ല. പക്ഷേ ഒന്നിരിക്കറിയാം, അങ്ങ് ഒരു അസാധാരണ മനുഷ്യനാണെന്ന്. അങ്ങയുടെ വാക്കുകൾക്ക് ഞാൻ വിളികൽപ്പിക്കുന്നു. സത്യമായും ഈ നിമിഷം മുതൽ ഞാൻ ആർക്കും വേണ്ടി കിടക്ക വയ്ക്കില്ല. നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. ഞാൻ ആരാണെന്ന് അറിയുവാനും എന്നിലൂടെ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ നേരിട്ട് ദർശിക്കുവാനുമാണ്. പക്ഷേ ഞാൻ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുകയില്ല. എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതിന് ഇയാളെ മരപ്പണിക്കാരൻ ജോസഫിന്റെ മകനല്ലേ? അയാൾ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞില്ല. ഇനി എങ്ങനെയാണ് മരിച്ചുപോയ അച്ഛന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നത്? നിനക്കൊന്നും മിണ്ടാതിരിക്കാമോ? ഗുരു പറയുന്നത് എനിക്കൊന്ന് സഞ്ജയ്ക്ക് വീട്ടുകൂടെ. എന്നെ അറിയാത്തവൻ പിന്നെ എങ്ങനെ എന്റെ പിതാവിനെ അറിയും? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിലൂടെ അല്ലാതെ എന്റെ പിതാവിന്റെ അടുക്കൽ ആർക്കും എത്തുവാൻ കഴിയുകയില്ല. ഗുരു, എനിക്കൊരു സംശയം ചോദിക്കുവാനുണ്ട്. തങ്ങൾ ചെയ്തു കൂട്ടുന്ന അനേകം തെറ്റുകൾ മറച്ചു വെച്ചിട്ട് തന്റെ അയൽക്കാരനും അടുത്ത സുഹൃത്തും ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി പരിഹസിക്കുന്നവരോട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ വിധിക്കുന്ന വിധിയാലെ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷ്ണം കാണാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? കന്നഡ നാട്ടുകാരെ, ആദ്യം
സ്വന്തം കണ്ണിലെ തടുക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ സഹോദരന്റെ കണ്ണിലെ കരട്ടെടുത്ത് കളയുവാൻ നിനക്ക് കാഴ്ച തെളിയും. ഗുരു, വിശന്ന് വലയുന്ന അടിമയുടെ വിശപ്പടക്കുവാൻ ഒരു മണി ഗോതമ്പ് പോലും ദാനം ചെയ്യാതെ പിന്നെ ഭോഗുകളിലെ പുരോഹിത പ്രമാണിമാർക്ക് പേരിനും പ്രശസ്തിക്കും വേണ്ടി ദാനം ചെയ്യുന്ന ഈ നാട്ടിലെ ധനവാന്മാരോട് അങ്ങേക്ക് എന്താണ് പറയുവാനുള്ളത്? മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കുവാൻ കപട നാട്ടിക്കാർ സിനഗോഗുകളിലും തെരുവീതികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം നടക്കരുത്. നീ ദാനധർമ്മം ചെയ്യുമ്പോൾ അത് പരമ രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും.
എന്റെ പിതാവിനെയും ഓർമ്മിക്കുവാൻ ആ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കും.